വരാൻ. പാടത്തിനോരത്തെ വീട്, ഓലമേഞ്ഞുള്ളൊരു വീട്. പാടത്തിനോരത്തെ വീട്, ഓലമേഞ്ഞുള്ളൊരു വീട്. ആ കൊച്ചു സുന്ദര വീട്ടിൽ പൂനില പോലൊരു പൈതൽ. പൈതലൊരു ദിനം പാടവരമ്പില് പട്ടം പറത്തി കളിക്കേ. പെട്ടെന്നരികില് താമര പൊയ്കയിൽ എന്തോ ഞൊടിക്കുന്ന ശബ്ദം. ശബ്ദമെന്തെന്നവൻ നോക്കിയപ്പോൾ ഒരു പുള്ളിവരാലിനെ കണ്ടു. പുള്ളിതന്നോരത്തു തുള്ളി കളിക്കുന്ന ചെല്ലക്കിടാങ്ങളെ കണ്ടു. ഇത്തിരി ദൂരെയ കൈതക്കരികിലായി ചെമ്പൻ വരാലിനെ കണ്ടു. ചെമ്പനും പുള്ളിയും ചെല്ലക്കിടാങ്ങളും നീന്തി തുടിക്കുന്ന കണ്ടു. ആശ്ചര്യം പൂണ്ടൊരാ പൈതൽ പിന്നെ അയ്യോ പാർപ്പുകളെന്നു വിളിച്ചു കൂവി. അതു കേട്ടൊരു വനങ്ങോടി വന്നു ക്ഷണം പാർപ്പിന്റെ നേർക്കങ്ങു ചൂണ്ടയിട്ടു. പുള്ളിതന്നുള്ളം ഭയന്നു പോയി, മക്കളെ ഓർത്ത് ഭയന്നു പോയി. പിന്നെയാ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിടഞ്ഞു വീണു. പിന്നെയാ ചൂണ്ടയിൽ ചാടി വെട്ടി മക്കൾക്കു വേണ്ടി പിടഞ്ഞു വീണു. പിന്നെയും ചൂണ്ടാകുളത്തിൽ വീണു. ചെമ്പൻ വരാലും പിടഞ്ഞു വീണു. മക്കളതത്രേമനാഥരായി, അനാഥരു കണ്ടവയ്ക്കിരകളായി. അച്ഛനും അമ്മയും ഇല്ലയെങ്കിൽ നിശ്ചയം തീരുമി പാർപ്പിനെപ്പോൾ. ഇങ്ങനെ ചിന്തിച്ച പൈതൽ വേഗം അച്ചമ്മയ്ക്കരികിലേക്കോടിയെത്തി. അച്ചമ്മ ഇനിയും പറയുകില്ലേ അച്ഛനും അമ്മയും എവിടെയെന്ന്? പരമാർത്ഥമിനിയും പറയുകില്ലേ? അച്ചമ്മയോടു ഞാൻ മിണ്ടുകില്ല. കരയാതിരിക്കന്റെ പൈതലേ നീ, പറയാം ഞാനൊക്കെയും കേട്ടുകൊള്ളുക. പരലോകമൊരുപാടു ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകമൊരുപാടു ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. അകലെയാണെങ്കിലും വന്നുകൂടെ, കണ്ണനെ കാണുവാൻ വന്നുകൂടെ. അച്ചമ്മയ്ക്കൊന്നു വിളിച്ചുകൂടെ, അരികിൽ വരുവാൻ പറഞ്ഞുകൂടെ. വിളിച്ചാൽ വിളി അങ്ങു കേൾക്കുമെങ്കിൽ, വിളിക്കാതിരിക്കുമോ പൈതലേ ഞാൻ? പരലോകമൊരുപാടു ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. പരലോകമൊരുപാടു ദൂരെയാണ്, അച്ഛനും അമ്മയും അവിടെയാണ്. ദൂരെയാണെങ്കിലും വരുമൊരിക്കൽ, വെറുതെയാ പൈതൽ
കിനാവു കണ്ടു. ദൂരെയാണെങ്കിലും വരുമൊരിക്കൽ വെറുതെയാ പൈതൽ കിനാവു കണ്ടു. പിന്നെ കിനാവിൻ സുഖത്തിലേറി പാവമാ പൈതൽ ഉറക്കമായി. പൈതലച്ചമ്മയ്ക്കരികിൽ ഉറക്കമായി.